ഹായ് സുഹൃത്തുക്കളെ, ഈ റൈറ്റിംഗ് ബോർഡുകൾ ഒരാൾ റിപ്പയറിങ്ങിന് വേണ്ടി കൊണ്ടുവന്നതാണ്. ഏകദേശം ഒരു 150-200 രൂപ ഇതിൻ്റെ മാർക്കറ്റിൽ വിലയുള്ളൂ ഇപ്പം. അപ്പം ഇത് ഒരു സർവീസ് സെൻ്ററുകാരൊന്നും ഇത് റിപ്പയർ ചെയ്യാൻ തയ്യാറാവില്ല. കാരണം വെച്ചാൽ ഇത് വലിയൊരു ഒരു സർവീസ് ചാർജ് ഒന്നും കിട്ടില്ല ഇതിനുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ റൈറ്റിംഗ് ബോർഡ് നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ഇങ്ങനത്തെ കംപ്ലൈൻ്റ് ഒക്കെ വന്നാൽ റിപ്പയർ ചെയ്യാമെന്നുള്ളതാണ്. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു 2 കാര്യങ്ങളുള്ളൂ. ഒന്ന്, ഇതിൻ്റെ ഈ ലോക്ക് സ്വിച്ചാണ്. ഇതിലിങ്ങനെ എഴുതാൻ പറ്റുന്നത്, പക്ഷേ ഡിലീറ്റ് ആവുന്നില്ല അതിലെ. അപ്പോൾ അതിൻ്റെ ഈ ലോക്ക് സ്വിച്ച് റെഡി ആക്കിയിട്ടും കറക്റ്റാക്കിയിട്ടും പൊസിഷൻ കറക്റ്റാക്കിയിട്ടും ഇത് സാധ്യമാണില്ല. രണ്ടാമത് നോക്കാനുള്ളത് ഈ ബാറ്ററിയുടെയാണ്. ഈ ബാറ്ററിയുടെ ചിലപ്പോൾ വല്ല ഫംഗസ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ കണക്ഷൻ കിട്ടാതെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാന്നുള്ളൂ. ബാറ്ററി അഴിച്ചിട്ട് വല്ല പേപ്പറായിട്ട് തുണിയിട്ട് അത് നന്നായിട്ട് ക്ലീൻ ചെയ്തു തിരിച്ച് വിറ്റത്. തിരിച്ച് വിറ്റിയതല്ല. ഇനി ഡിലീറ്റ് ആവുന്നുള്ളത് നോക്കിയോ. ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ ഇപ്പോൾ എഴുതാൻ ഡിലീറ്റ് ആവുന്നുണ്ട്, എഴുതിയ ഡിലീറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ടാബ് ഡിജിറ്റൽ റൈറ്റിംഗ് ബോർഡുകൾ എന്നുള്ള കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നാൽ സർവീസ് സെൻ്ററുകൾ സംഭവിക്കുന്നതിന് മുമ്പ് നമുക്ക് തന്നെ ചെയ്ത് നോക്കാം. ഇത് 2 കാര്യങ്ങൾ തന്നെ ഉള്ളൂ ഇതിൽ. ഈ സ്വിച്ചിൻ്റെയും അതുപോലെ ഈ ബാറ്ററിയുടെയും കാര്യം തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ CB Tech and Craft എന്ന യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.